വടക്കൻ കർണാടകയിലെ ഏറ്റവും ധനികമായ നഗരമാണ് ബെല്ലാരി. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരങ്ങളിലൊന്നായി ബെല്ലാരി അറിയപ്പെടുന്നു. ഇന്ത്യയുടെ ഉരുക്ക് നഗരമാണ് ബെല്ലാരി. ധാരാളം ഉരുക്ക് നിക്ഷേപവും മാംഗനീസ് നിക്ഷേപവും ഇവിടെയുണ്ട്. ഇരുമ്പും ഉരുക്കും ഉണ്ടാക്കുന്ന ഫാക്ടറികൾ ബെല്ലാരി സ്റ്റീൽ, നവകർണാടക സ്റ്റീൽ, ഇസ്പാത്ത് സ്റ്റീൽ, JSW സ്റ്റീൽ എന്നിവ ബെല്ലാരിയിൽ സ്ഥാപിച്ചിരിക്കുന്നു. പണ്ടുകാലത്ത് ബെല്ലാരീശ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ശിവക്ഷേത്രം ഇവിടെയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ നഗരത്തിന് ബെല്ലാരി എന്ന് പേര് കിട്ടിയത്. പിന്നീട് നഗരം വളരെ വേഗത്തിൽ വളരുകയും 20 കിലോമീറ്റർ നീളവും 5 കിലോമീറ്റർ വീതിയുമുള്ള ഒരു വൻ നഗരമായി മാറുകയും ചെയ്തു. സമുദ്രനിരപ്പിൽ നിന്ന് 500 അടി ഉയരത്തിലാണ് ബെല്ലാരി സ്ഥിതി ചെയ്യുന്നത്. ചൂടുകാലത്ത് ഉയർന്ന ചൂടും തണുപ്പുകാലത്ത് ഉയർന്ന തണുപ്പും ഇവിടെ അനുഭവപ്പെടുന്നു. ഏകദേശം 500,000 ജനങ്ങൾ ഇവിടെ താമസിക്കുന്നു. കന്നഡ, തെലുഗ് എന്നീ ഭാഷകൾ സംസാരിക്കുന്നവരാണ് കൂടുതൽ. മുസ്ലിങ്ങൾ വളരെ അധികം എണ്ണം ഇവിടെയുണ്ട്. ഉറുദുവാണ് മുസ്ലിങ്ങളുടെ ഭാഷ. തെക്കൻ കർണാടകത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ എല്ലാവർക്കും ഹിന്ദി സംസാരിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. ബെല്ലാരിയുടെ പ്രത്യേകത ധാരാളമായുള്ള ഗ്രാനൈറ്റ് കുന്നുകളാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രാനൈറ്റ് കുന്ന് ബെല്ലാരി ഗുഡ എന്നറിയപ്പെടുന്നു. അതുപോലെ ഒരു ചെറിയ കുന്ന് കുംബാർ ഗുഡ ഹനുമാന്റെ മുഖത്തോടു കൂടിയുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജീൻസ് ഉണ്ടാക്കുന്നത് ബെല്ലാരിയിലാണ്. ജീൻസ് സിറ്റി എന്നുപോലും ബെല്ലാരിയെ ആളുകൾ വിളിക്കാറുണ്ട്. 260 ജീൻസ് ഫാക്ടറികളുണ്ട് ഇവിടെ. കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലും ജീൻസ് കൊടുത്തയക്കുന്നത് ബെല്ലാരിയിൽ നിന്നാണ്. ധാരാളം മലയാളികളും ബെല്ലാരിയിൽ സ്ഥിരമായി താമസിക്കുന്നുണ്ട്. ഏകദേശം 5000 മലയാളികൾ ഇവിടെയുണ്ട്. ബെല്ലാരി സിറ്റിയുടെ കേന്ദ്രമായ പുതിയ KSRTC ബസിൻ്റെ എതിർവശത്ത് മലയാളികൾ നടത്തുന്ന ഒരു ലോഡ്ജ് ഉണ്ട്. ദ്വാരക എന്നാണ് ഇതിൻ്റെ പേര്. 1200 രൂപയാണ് മുറി വാടക. ഉച്ചഭക്ഷണത്തിന് 300 രൂപ ചാർജ് ചെയ്യുന്നു. മലയാളികൾ നടത്തുന്ന മറ്റൊരു സ്ഥാപനമാണ് ഇതേ സ്ഥാനത്തുള്ള ന്യൂ മദീന ഹോട്ടൽ. ഉച്ചഭക്ഷണത്തിന് ഇവിടെ 200 രൂപ ചാർജ് ചെയ്യുന്നു. കുറെ കൂടി ചെലവ് ചുരുങ്ങിയ ഭക്ഷണം ലഭിക്കുവാൻ ഇതേ സ്ഥാനത്ത് തന്നെ കർണാടകക്കാർ നടത്തുന്ന ഹോട്ടലുകളിൽ പോയാൽ മതി. ആശ്രയ റെസ്റ്റോറൻറ്റ് ചപ്പാത്തിയും തൈരും ചോറും കറികളും അടങ്ങിയ ഉച്ചഭക്ഷണം 70 രൂപ കൊടുക്കുന്നു. ഇവിടെ ഒരു ലോഡ്ജുമുണ്ട്. 500 രൂപയാണ് മുറി വാടക. തൊട്ടടുത്ത് തന്നെ ബൃന്ദാവൻ ലോഡ്ജ്. ടെലിവിഷനും ലിഫ്റ്റും ഒക്കെയുള്ള നല്ലൊരു ലോഡ്ജാണ്. ദിവസവാടക 500 രൂപയാണ്. എയർ കണ്ടീഷൻ മുറികൾക്ക് 1000 രൂപ ചാർജ് ചെയ്യുന്നു. അതിന് താഴെയായി ഷാഹി ദർബാർ റെസ്റ്റോറൻറ്റ്. 50 രൂപയ്ക്ക് വെജിറ്റേറിയൻ ലഞ്ച് കൊടുക്കുന്നു. ബസ് സ്റ്റാൻഡിനുള്ളിൽ ശിവസാഗർ റെസ്റ്റോറൻറ്റ്. നല്ല ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അതുപോലെ ബസ് സ്റ്റാൻഡിന് നേരെ മുമ്പിൽ അസീം ഫാസ്റ്റ് ഫുഡ്. 140 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണിയും 200 രൂപയ്ക്ക് മട്ടൻ ബിരിയാണിയും കൊടുക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഞാൻ ബിരിയാണി കഴിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യും? അപ്പോഴും ബിരിയാണി കഴിക്കും. വൈകുന്നേരം എന്ത് ചെയ്യും? അപ്പോഴും ബിരിയാണി കഴിക്കും. ബിരിയാണി കഴിക്കലാണ് എൻ്റെ ജീവിതം എന്ന് പുറത്തെഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ ജ്യൂസ് കഴിക്കാനായി ബർക്കത്തുൽ റാസ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റും ഇവിടെയുണ്ട്. ബെള്ളാരിയിലെ പ്രശസ്തമായ മറ്റു റെസ്റ്റോറൻറ്റ്സാണ് പുതിയ ബസ് സ്റ്റാൻഡിനെതിർവശത്തുള്ള എമിറേറ്റ്സ് ഹോട്ടൽ, അതുപോലെ ഹോട്ടൽ റോക്ക് ഗാർഡൻ, ആഹാർ ഉടുപ്പി വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, സൗത്ത് സ്പൂൺ റെസ്റ്റോറൻറ്റ്, സുധാദർശിനി റെസ്റ്റോറൻറ്റ് എന്നിവ. അതുപോലെ പുതിയ ബസ് സ്റ്റാൻഡിനെതിർവശത്ത് മയൂര റെസ്റ്റോറൻറ്റ്. കസ്റ്റമേഴ്സിനെ കൊണ്ട് നിറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റാണ്. ബാംഗ്ലൂർ സ്റ്റൈലിൽ ആദ്യം കാശ് കൊടുത്ത് സെൽഫ് സർവീസ് നടത്തി നിന്നുകൊണ്ട് കഴിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് മയൂര റെസ്റ്റോറൻറ്റ്. ബാംഗ്ലൂരിൽ നിന്ന് തീവണ്ടി മാർഗവും വിമാനമാർഗവും ബെള്ളാരിയിലെത്താം. തീവണ്ടി മാർഗം യാത്ര ചെയ്യുമ്പോൾ ധാരാളം ഗ്രാനൈറ്റ് കുന്നുകൾ ഇരുവശത്തുമായി കാണാം. റെയിൽപാതയ്ക്ക് ഇരുവശത്തും ചെറിയ ചെറിയ കുന്നുകൾ, പാറക്കല്ലുകൾ ഉയർന്നു നിൽക്കുന്നു. അതിനിടയിൽ പാടങ്ങളും കൃഷിസ്ഥലങ്ങളുമുണ്ട്. ചള്ളക്കരയും മുളകുമൂറും കഴിഞ്ഞാൽ ബെള്ളാരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് ബെള്ളാരി റെയിൽവേ സ്റ്റേഷൻ. അന്നത്തെ കാലത്തുള്ള വാസ്തുശില്പ മാതൃകകൾ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. 150 വർഷം പഴക്കമുണ്ട് ഈ റെയിൽവേ സ്റ്റേഷന്. 100 വർഷം മുമ്പ് മഹാത്മാഗാന്ധി ഈ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം 8 മണിക്കൂറോളം ഈ സ്റ്റേഷനകത്ത് ചെലവഴിക്കുകയും ചെയ്തു. ബെല്ലാരിയിലെ KSRTC ബസ് സ്റ്റാൻഡ് ഒരു അത്ഭുത ലോകമാണ്. മൈസൂർ ബസ് സ്റ്റാൻഡിൻ്റെ 4 ഇരട്ടി വലിപ്പമുണ്ട്. ഇവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് എയർ കണ്ടീഷൻഡ് വോൾവോ ബസ്സുകൾ ലഭിക്കും.
ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ബെള്ളാരിയിൽ താമസിക്കുന്നത്. വിജയനഗർ മെഡിക്കൽ കോളേജ് ഇവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ കൃഷ്ണദേവരായ സർവകലാശാലയും ബെല്ലാരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയും രാഹു ബഹദൂർ എഞ്ചിനീയറിംഗ് കോളേജും ബെള്ളാരിയിലുണ്ട്. Bellary good. Enjoyment. Enjoyable city. Okay. What about school? Very good. School is today holiday. Holiday. Good school. Good school. Okay.